പോലീസിന്റെ നരനായാട്ട് കാരണം കുട്ടികൾ പോലും പേടിയില്ലാതെ ഉറങ്ങാൻ പറ്റുന്നില്ല ഈ പ്രദേശവാസികളിൽ. പോലീസും അധികാരികളൊക്കെ കമ്പനീന്റെ ഭാഗത്താ. സാധാരണക്കാരന്റെ ബുദ്ധിമുട്ടും വിഷമമൊന്നും ആരും മനസ്സിലാക്കിയില്ല. പെണ്ണ് കെട്ടുന്ന ഒരു കാര്യം വളരെ പ്രയാസാ. നീ കല്യാണം നടക്കണ്ടാവില്ല. മോനെ, എന്തൊരു സ്മെല്ലാണത്. മക്കളെ പട്ടിണിയായി പോയല്ലേ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനും ഉണ്ടാവില്ല. ചേട്ടാ, നടക്കും തോന്നില്ല, ആർക്കും ഇവിടെ പിടിക്കുന്നില്ല. ഇവിടങ്ങളിൽ ന്യൂസ് കാണുന്നതോ വാട്സാപ്പ് കാണുന്നതോ അല്ല ഇവിടുത്തെ അവസ്ഥ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുർഗന്ധവും മറ്റു പ്രശ്നങ്ങളും ഒന്നും ഒരു വിഷയമല്ല. അവർക്ക് സാമ്പത്തികം മാത്രമാണ് ലക്ഷ്യം.